അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 8:1 നമുക്ക് വായിക്കാം. വിശുദ്ധ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 8:1 അതിൻ്റെ 1 കഴിഞ്ഞ ചില നാളുകളിൽ അപ്പോസ്തല പ്രവൃത്തി നമ്മളിങ്ങനെ ധ്യാനിക്കുകയാണ്. ഇപ്പോൾ ആ ഭാഗത്തിലെ ഒരു വാക്യം നമുക്ക് വായിക്കാം, ശ്രദ്ധിക്കാം. അന്ന് യെരുശലേമിലെ സഭയ്ക്ക് ഒരു വലിയ ഉപദ്രവം നേരിട്ടു. അപ്പോസ്തലന്മാർ ഒഴികെ എല്ലാവരും യഹൂദിയ ശമരിയ ദേശങ്ങളിൽ ചിതറിപ്പോയി. ഭക്തിയുള്ള പുരുഷന്മാർ സ്തെഫാനോസിനെ അടക്കം ചെയ്തു. യെരുശലേമിലെ സഭയ്ക്ക് ഒരു വലിയ ഉപദ്രവം നേരിട്ടു. അപ്പോസ്തലന്മാർ ഒഴികെ എല്ലാവരും യഹൂദിയ ശമരിയ ദേശങ്ങളിൽ ചിതറിപ്പോയി. ആദിമ സഭയിൽ 1 കർത്താവ് രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങപ്പെട്ടതായിട്ടുള്ള പുതിയ നിയമസഭ അപ്പോസ്തലിക ഉപദേശപ്രകാരം ആരംഭിക്കപ്പെട്ട പൗരോഹിത്യ ശുശ്രൂഷയെ എന്നേക്കുമായിട്ട് മാറ്റി കൂറിൻ്റെ നിയമപ്രകാരം, അതെ, യോഹന്നാൻ സ്നാപകൻ്റെ വരവോടുകൂടി തന്നെ സ്തോത്രം ശുശ്രൂഷാ രീതികൾക്കൊരു മാറ്റം സംഭവിക്കപ്പെട്ടിട്ട് പൗരോഹിത്യ ശുശ്രൂഷയിൽ നിന്ന് അപ്പോസ്തല ശുശ്രൂഷയിലേക്ക് ആമീൻ പുതിയ നിയമസഭ മാറ്റി ചവിട്ടിയതിൻ്റെ പ്രാരംഭ കാലഘട്ടത്തിൽ രൂപപ്പെട്ട സഭ. ദൈവവചനം രക്ഷിക്കപ്പെട്ടവരെ ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. ഇത് സ്തോത്രം 1 മുതൽ തന്നെ ആരംഭിച്ചത്. യേശു കർത്താവിന് രക്ഷകനായിട്ട് സ്വീകരിക്കുന്നവരെ സഭയോട് ചേർക്കണം, സഭയോട് ചേർത്ത് നിർത്തണം. ഇതായിരുന്നു ദൈവത്തിൻ്റെ ഉപദേശം. അങ്ങനെ ചേർത്ത് നിർത്തിയതായിട്ടുള്ള സഭയ്ക്ക് ഒരു ഉപദ്രവം നേരിട്ടു. ദൈവവചനത്തിൽ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്, അന്ന് യെരുശലേമിലെ സഭയ്ക്ക് ഒരു വലിയ ഉപദ്രവം നേരിട്ടു. അപ്പോസ്തലന്മാർ ഒഴികെ എല്ലാവരും യഹൂദിയ ശമരിയ ദേശങ്ങളിൽ ചിതറിപ്പോയി എന്നുള്ളത് 1 സഭ. ദൈവം നമ്മെ ഉറപ്പിച്ചു നിർത്തുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട സ്ഥലമാണ് ദൈവത്തിൻ്റെ സഭ. ദൈവം ആത്മാവാകുന്നു, അവനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണമെന്ന ദൈവവചനപ്രകാരം ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ദൈവത്തിൻ്റെ സഭ, ദൈവത്തിൻ്റെ രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങപ്പെട്ട സഭയായിട്ട് നിലനിൽക്കപ്പെട്ടു. പക്ഷേ സഭയ്ക്കൊരു ഉപദ്രവം വന്നു. ഒന്ന് മനസ്സിലാക്കുന്നു, സഭയാണ് എങ്കിൽ ഉപദ്രവം വരാതിരിക്കത്തില്ല. ഒരു ഉപദ്രവം നിങ്ങൾക്ക് വന്നു. രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടമായിരിക്കുന്നു സഭ എന്ന പേര്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ യേശു കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച് നിങ്ങളെല്ലാവരും കടന്നു വന്നുവെങ്കിലും നിങ്ങൾക്കൊരു ഉപദ്രവം കടന്നു വരുമ്പോൾ അതൊരു അപൂർവ കാര്യമെന്ന് വിചാരിക്കരുത്. 1 മുതൽ തന്നെ നിലനിൽക്കപ്പെടുന്ന ഒന്നാണ്, ദൈവത്തിൻ്റെ സഭയ്ക്ക് ഉപദ്രവം കടന്നു വരാറുണ്ട്. ആകയാൽ നിനക്കൊരു ഉപദ്രവം കടന്നു വരുമ്പോൾ, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരപ്പെടുമ്പോൾ ദൈവം എൻ്റെ കൂടെ ഇല്ല എന്ന് മാത്രം നീ ചിന്തിക്കരുത്. ആര്? രക്ഷിക്കപ്പെട്ടവർ, അഭിഷേകം പ്രാപിച്ചവർ, ജലസ്നാനം സ്വീകരിച്ച ദൈവത്തിൻ്റെ വൈതലെ. നിനക്കൊരു ഉപദ്രവം കടന്നു വരുന്ന സമയത്തിൽ ഇതൊരു അപൂർവ കാര്യമെന്ന് പറഞ്ഞ്, ഇതൊരു അപൂർവ സംഭവമെന്ന് പറഞ്ഞ് ഒരിക്കലും നീ പിന്മാറിപ്പോകരുത്. ദൈവത്തിൻ്റെ സഭയ്ക്ക് 1 മുതൽ തന്നെ ഉപദ്രവമുണ്ടായിരുന്നു. സ്വത്തം നിൻ്റെ ആരാധനയെ ചിലർ ചോദ്യം ചെയ്തു തന്നിരിക്കുക, നിങ്ങളുടെ കൂട്ടായ്മ ബന്ധത്തെ ചിലർ ചോദ്യം ചെയ്തു തന്നിരിക്കുക, ആരൊക്കെയോ ചിലർ നിന്നെ വിമർശിച്ചു എന്ന് വന്നിരിക്കപ്പെടാം, ആരൊക്കെയോ നിന്നെ ക്രിട്ടിസൈസ് ചെയ്തു എന്ന് വന്നിരിക്കപ്പെടാം. നിങ്ങൾ പതറിപ്പോകരുത്, സഭകൾക്ക് ഉപദ്രവം വന്നു എന്നിരിക്കാം. പ്രൈസ് ദി ലോർഡ്. സ്തോത്രം. ഈ നാളുകളിലേക്ക് ദൈവത്തിൻ്റെ സഭയെ മനുഷ്യരവരവർക്ക് ഇഷ്ടമുള്ള വിധത്തിലേക്കൊരു പരിഹാസ പാത്രമായിട്ട് എല്ലാവരും ഇതിനെ ആക്ഷേപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും സ്തോത്രം ഇതിനെ നിസ്സാരമെന്ന് എണ്ണിക്കൊണ്ടിരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വന്നുകൊണ്ടിരിക്കപ്പെടുമ്പോൾ ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്ന ദൈവമക്കളത് മനസ്സിലാക്കിക്കൊള്ളണം. ഞങ്ങൾ ചെറിയ ദൈവത്തെയല്ല ആരാധിക്കുന്നത്, സകലത്തെയും സൃഷ്ടിച്ച സൃഷ്ടിദാതാവിനെയാണ് ഞങ്ങൾ ആരാധിക്കുന്നത്. ഞങ്ങളുടെ ദൈവം ചെറിയവനല്ല, ഞങ്ങളുടെ ദൈവം വലിയ ദൈവമാണ്, ഞങ്ങളുടെ ദൈവം വലിയ ദൈവമാണ്. ഞങ്ങൾ വലിയ രാജാവിനെയാണ് ആരാധിക്കുന്നത്, ഞങ്ങൾ വലിയ സ്വർഗത്തിലെ ദൈവത്തെയാണ് സ്തുതിക്കുന്നത്. ആകയാൽ ഞങ്ങൾക്കറിയാം ദൈവത്തിൻ്റെ വലിപ്പം. സഭയ്ക്ക് പീഡനമുണ്ടായി. പീഡനമുണ്ടായപ്പോൾ എല്ലാവരും ചിതറി. പക്ഷേ ബൈബിൾ എഴുതിയിരിക്കുന്നത് സ്തോത്രം അപ്പോസ്തലന്മാർ ഒഴികെ എല്ലാവരും ചിതറിപ്പോയി. ചിതറിയവർ വിശ്വാസികൾ, എന്നാൽ അപ്പോസ്തലന്മാരെല്ലാം ഉറച്ചു നിന്നു. ദൈവജനം മനസ്സിലാക്കണം, ദൈവം സഭയ്ക്ക് ഉപദ്രവം കൊടുത്ത സമയത്തിലും ഉപദ്രവം നേരിട്ട സമയത്തിലും ദൈവം നിർത്തേണ്ടതിനെ നിർത്തേണ്ടുന്ന സ്ഥലത്ത് ഉറപ്പിച്ച്
നിർത്തി നിൽക്കുന്ന ദൈവ മക്കളൊന്ന് കരമടിച്ചു ദൈവത്തിന് സ്തോത്രം പറ. നീ നിന്നതല്ല, ദൈവം നിന്നെ നിർത്തിയതാണ്. നിങ്ങൾ നിന്നതല്ല, ദൈവം നിന്നെ നിർത്തിയതാണ്. പ്രതികൂലങ്ങൾ വന്നപ്പോൾ, പോരാട്ടങ്ങൾ കടന്നു വന്നപ്പോൾ, ആമേ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങൾ വടന്നു വന്നപ്പോൾ, ഏകാന്തതകളുടെ അനുഭവങ്ങൾ കടന്നു വന്നപ്പോൾ, ക്രിട്ടിസൈസിങ് ആ സാഹചര്യങ്ങൾ കടന്നു വന്ന സമയത്തിലേക്ക് നിന്റെ ഭവനം തന്നെ നിനക്ക് എതിരായിട്ട് നിന്നപ്പോൾ, നിന്റെ ദേശം നിനക്കെതിരായിട്ട് നിന്നപ്പോൾ, നിന്റെ സമൂഹവും നിന്റെ സമുദായവും നിനക്കെതിരായിട്ട് നിന്നപ്പോഴും ദൈവം നിന്നെ നിർത്തിയതിനെ ഓർത്തൊരിക്കൂടെ. ദൈവമായ കർത്താവ് ഉറപ്പിച്ച് നിർത്തി. ബൈബിൾ പഠിപ്പിക്കുന്നു, സഭയ്ക്ക് ഒന്നാം നൂറ്റാണ്ടിൽ പീഡനമുണ്ടായി, വലിയ ഉപദ്രവമുണ്ടായി, വലിയ പ്രശ്നങ്ങളുണ്ടായി, പലരും ചിതറി. ഒന്നുണ്ട്, ചിതറിയതിൻ്റെ പിന്നാമ്പുറത്തിൽ ഒന്നുണ്ട്, ഉപദ്രവത്തിൻ്റെ മധ്യത്തിൽ ഉപദ്രവം ഹേതുവായി പിടിച്ചു നിൽക്കുവാൻ കഴിയപ്പെടാത്ത സാഹചര്യത്തിൽ ആരൊക്കെയോ ചെതറി. വേദപുസ്തകം നമ്മൾ നോക്കുന്ന സമയത്ത് യേശു കർത്താവിൻ്റെ കൂടെ നിന്ന് പത്രോസ് പിന്മാറിപ്പോയി. യൂദാ യേശു കർത്താവിനെ ഒറ്റിക്കൊടുത്തു. പത്രോസ് തള്ളിപ്പറഞ്ഞു. ശിഷ്യഗണങ്ങളെല്ലാവരും ചിതറി മാറിപ്പോയി. അവനിൽ നിന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും അതിശയങ്ങളും പ്രാപിച്ചവരെല്ലാവരും ദൂരെ മാറി നിന്നു. ഇവനെ ക്രൂശിക്ക എന്ന് യേശുവിൻ്റെ അത്ഭുതം പ്രാപിച്ചവർ, യേശുവിൽ നിന്ന് രോഗശാന്തി പ്രാപിച്ചവർ, യേശുവിൽ നിന്ന് അടയാളം പ്രാപിച്ചവർ എല്ലാവരും കർത്താവിനെ ക്രൂശിക്ക. ആമേൻ. കുറ്റവാളിയായിരിക്കപ്പെടുന്ന, പൊള്ളരുതാത്തവനായിരിക്കുന്ന, പിടിച്ചുപറിക്കാരനായിരിക്കുന്ന, ക്രിമിനലായിരിക്കുന്നവനെ പുറത്തുവിട്ടാലും കുഴപ്പമില്ല, യേശുവിനെ ക്രൂശിക്ക എന്ന് ആമീൻ ആക്രോശിച്ചു കൊണ്ടിരിക്കപ്പെട്ട നമുക്കറിയാം പീഡനം. ആമീൻ യേശുവിൻ്റെ കാലഘട്ടത്തിൽ തീർന്നില്ല. അത് കഴിഞ്ഞപ്പോൾ അത് അപ്പോസ്തലന്മാരുടെ കാലഘട്ടത്തിലേക്കും കടന്നു വരപ്പെട്ടു. സ്തേഫാനോസ് നന്നായിട്ട് ദൈവത്തിൻ്റെ സഭയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു കൂട്ടം പേർ സഭയെ ഉപദ്രവിക്കുവാൻ, സഭയ്ക്ക് വിപരീതമായി പ്രവർത്തിക്കുവാനുമായിട്ട് കടന്നു വന്ന സമയത്തിലേക്ക് സഭയിൽ ഒരു ചാഞ്ചാട്ടം വന്നു, സഭയിൽ ഒരു അലച്ചിൽ കടന്നു വന്നു. അലച്ചിൽ വന്ന സമയത്തിൽ സ്വർഗത്തിലെ ദൈവം അപ്പോസ്തലന്മാർക്ക് ഒരു ഇരട്ടി അഭിഷേകം കൊടുത്ത്, ഒരു ഇരട്ടി ശക്തി കൊടുത്ത്, ഒരു ഇരട്ടി കൃപ കൊടുത്ത് അവരെ ഉറപ്പിച്ചു. എങ്കിലും നിന്റെ കുടുംബത്തിനകത്ത് ശത്രു അതിനെ പിടിച്ചെന്ന് കുലുക്കാൻ നോക്കപ്പെടുമ്പോൾ, ആവേം നിന്റെ സ്ഥാപനത്തെ ശത്രു എന്ന് പിടിച്ച് കുലുക്കാൻ നോക്കുന്ന സമയത്തിലേക്ക്, നിന്റെ സഭയെ പിശാചെന്ന് കുലുക്കാൻ നോക്കുന്ന സമയത്തിലേക്ക്, ഓ നിന്റേതായിട്ടുള്ള സ്വപ്നങ്ങളെ ശത്രു തകർക്കുവാൻ നോക്കുന്ന സമയത്തിൽ, ദൈവം ഉറപ്പിക്കേണ്ടതിനെ ഉറപ്പിക്കുന്ന ദൈവമാണ്, ദൈവം നിർത്തേണ്ടതിനെ നിർത്തുന്ന ദൈവമാണ്. ഇന്ന് ദിവസങ്ങളിലേക്ക് ആമേ കുടുംബജീവിതത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്നവരുണ്ടെങ്കിൽ, ആമേ സ്ഥാപനത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്നവരുണ്ടെങ്കിൽ, നിന്റെ ദേശത്തെക്കുറിച്ച് നീ ആശങ്കപ്പെടുന്ന വ്യക്തി ജീവിതമുണ്ട് എങ്കിൽ, ഇന്ന് പകൽ സമയത്തിൽ ദൈവം നിർത്തേണ്ടതിനെ നിർത്തുന്ന ദൈവമാണ്. അപ്പോസ്തലന്മാരൊഴികെ ബാക്കിയുള്ളവർ ചിതറി. ആ ഒരു മാസം ചെന്ന് ആശുപത്രി ചെന്ന് കടന്നു നോക്കണം. അപ്പോൾ ഏത് മോനാണ് സ്നേഹം കൂടുതലുള്ളതെന്ന് അപ്പോഴറിയാം. ഇപ്പം പരിപ്പ് കട വാങ്ങിച്ചോണ്ട് വരും, ഇപ്പം ഉഴുന്നുവട മേടിച്ചോണ്ട് വരും, അല്ലേ, ഇപ്പം മീനു വാങ്ങിക്കാൻ പൈസ തരും, എല്ലാം തരും. പക്ഷേ നിനക്ക് അഞ്ച് മക്കളുണ്ട് എങ്കിൽ ഇതിലാരാണ് നിന്നെ അന്വേഷിക്കുമെന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം കിടന്നാൽ പോലെ ഒരു മാസം കൃത്യമായിട്ട് കിടക്കണം. അപ്പോൾ അറിയാം ഓരോരുത്തരുടെ തിരക്കുകൾ. സ്തോത്രം. ഹല്ലേലൂയ എന്ന് പറയും പോലെ തന്നെ സ്തോത്രം. പീഡനം വരുമ്പോഴാണ്, ഉപദ്രവം വരുമ്പോഴാണ് പലപ്പോഴും ചിലതൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഉപദ്രവങ്ങൾ വരുമ്പോഴാണ്. പക്ഷെ ഇവിടെ ഒരൊറ്റ അപ്പോസ്തലം ചെതറിയില്ല. ഒരൊറ്റ ദൈവ വിളിയുള്ള വ്യക്തി ജീവിതങ്ങൾ ആമീൻ അവിടെ വിട്ടു മാറിയില്ല. ദൈവത്തിൻ്റെ കോളിംഗ് ഉള്ളവരെല്ലാവരും നിന്നു. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പുള്ളവരെല്ലാവരും നിന്നു. ഒന്നാം നൂറ്റാണ്ടിൽ സഭ പീഡനത്തിലൂടെ കടന്നുപോയപ്പോൾ, സഭ ഉപദ്രവിക്കപ്പെട്ടപ്പോൾ, ശത്രുശക്തികൾ ഹെരോദാവിൻ്റെ ശക്തികൾ സഭയ്ക്ക് നേരെ വാളുയർത്തിയപ്പോൾ, ആമീൻ പൈശാചിക ശക്തികൾ സഭയ്ക്കെതിരെ ഉപദ്രവിക്കുവാൻ ശ്രമിച്ച സമയത്തിൽ, സ്തേഫാനോസ് ഉൾപ്പെടെയുള്ളവരെ കല്ലെറിഞ്ഞു കൊന്ന സമയത്തിലേക്ക് അപ്പോസ്തലന്മാർ ചഞ്ചലിച്ചില്ല. അവർ സ്ട്രോങ് ആയി, അവരുടെ വിശ്വാസം ഉറച്ചു. അവർ ആമീൻ ബലത്തോടെ ധൈര്യത്തോടെ
കടന്നുപോയി. അവരാരും പറഞ്ഞില്ല, വ്യക്തി ജീവിതങ്ങൾ ചിതറിയിരിക്കുകയാണ്, ചിതറി പോകാതിരിക്കപ്പെടുന്നത് മുഖാന്തരം. ഇനി ഇവിടെ നിന്നിട്ട് വലിയ കാര്യമല്ല, ഇനി വേറെ ഏതെങ്കിലും സംഘടന ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഒരൊറ്റ അപ്പോസ്തലം മാറിയില്ല. പ്രൈസ് ദി ലോർഡ്. ആമെ. പോയതിന്റെ പുറകെ ഒരു അപ്പോസ്തലനും പോയില്ല. സഭയ്ക്ക് ഉപദ്രവം കടന്നു വന്ന സമയത്തിലേക്ക് ഹല്ലേലൂയ, പോയതിന്റെ പുറകെ ഒരൊറ്റ അപ്പോസ്തലം പോയില്ല. സകല ആമെൻ. ദൈവത്തിന്റെ കോളിംഗ് ഉള്ളവർ, ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പുള്ളവർ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ആമെ പ്രത്യേക പദ്ധതിയുള്ള സകല അപ്പോസ്തലന്മാരെയും ദൈവ ഉപദ്രവമുള്ള സ്ഥലത്ത് ഉറപ്പിച്ചു നിർത്തി. കർത്താവിനറിയാം, ആമെൻ, ഒരു കൂട്ടം പേർ ചിതറിയെങ്കിൽ അപ്പുറത്ത് മറ്റൊരു കൂട്ടത്തെ എനിക്ക് നേടാൻ ഒരു കൂട്ടം അപ്പോസ്തലന്മാരെ വേണം. കരങ്ങൾ അടിച്ചു ദൈവസഭ, ദൈവത്തിന് സ്തോത്രം പറ ദൈവത്തിന്. ആമേൻ. ഇനിയും തൻ്റെ പദ്ധതികൾ, ഉപദ്രവ നിമിത്തം സഭയ്ക്ക്, ആമേൻ, പീഡന നിമിത്തം സഭയ്ക്ക് ആമേൻ വളർച്ച നഷ്ടപ്പെടത്തില്ല. അന്ന് ആരംഭിച്ച സഭ ഇന്നും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം നൂറ്റാണ്ടിൽ പീഡനത്തിലൂടെ പോയ സഭ, ഒന്നാം നൂറ്റാണ്ടിൽ ആമേൻ പീഡനത്തിലൂടെ പോയ അപ്പോസ്തലന്മാർ വീണ്ടും പുതിയ പുതിയ അപ്പോസ്തലന്മാർക്ക് ജന്മം കൊടുത്ത് പുതിയ പുതിയ അപ്പോസ്തലന്മാർ ദൈവസഭയ്ക്ക് വേണ്ടിയിട്ട് വിളിച്ചു വേർതിരിച്ച് ഇന്ന് ആയിരക്കണക്കിന്, ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന് അപ്പോസ്തലന്മാർ ദേശത്തിന്റെ നാനാ കോണുകളിലേക്ക് ഇന്നും ഉറപ്പോടെ നിന്ന് ശുശ്രൂഷിക്കപ്പെടുന്നുവെങ്കിൽ പീഡനത്തിൽ തകർക്കാൻ പറ്റാത്ത ചിലതുകളുണ്ട്, ഉപദ്രവ സമയത്തിലേക്ക് തൊടാൻ പറ്റാത്ത ചിലതുണ്ട്. അത് ദൈവത്തിന്റെ വിളി കിട്ടിയവരാ. സ്തോത്രം, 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 സ്തോത്രം. ഓ, വിശ്വസിക്കുന്നവർ സ്തുതിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഇതിൽ പറ, ദൈവ പൈതലെ, നിന്റെ മേലൊരു അഭിഷേകമുണ്ട് എങ്കിൽ, നിന്റെ മേലൊരു തെരഞ്ഞെടുപ്പുണ്ട് എങ്കിൽ, ഓ, നിന്റെ മേലൊരു ദൈവത്തിൻ്റെ പദ്ധതി ഉണ്ടെങ്കിൽ ഒരു ഉപദ്രവത്തിന് നിന്നെ ചിതറിപ്പിക്കാൻ പറ്റത്തില്ല, ഒരു ഉപദ്രവത്തിന് നിന്നെ നശിപ്പിക്കുവാൻ പറ്റത്തില്ല, ഒരു ഉപദ്രവത്തിനും നിന്നെ ആമേൻ അസ്വസ്ഥപ്പെടുത്തുവാനായി കഴിയപ്പെടത്തേയില്ല. കാരണം നിന്നെ നിർത്തിയിരിക്കുന്നത് ദൈവത്തിൻ്റെ അഭിഷേകമാണ്. നിന്റെ ഭവനത്തിനകത്ത് നിനക്ക് എതിർപ്പുകൾ വന്നു, പക്ഷേ നീ ഇപ്പോഴും നിൽക്കുകയാണ്. നിന്റെ ദേശത്തിൽ നിന്ന് നിനക്ക് എതിർപ്പുകൾ കടന്നു വന്നു, നീ ഇപ്പോഴും നിൽക്കുകയാണ്. ഹല്ലേലൂയ. നിന്റെ സമുദായത്തിൽ നിന്ന് നിനക്ക് എതിർപ്പുകൾ കടന്നു വന്നു, ഇപ്പോഴും നീ നിൽക്കുകയാണ്. നിന്റെ സഭയിൽ നിന്ന് നിനക്ക് ഉപദ്രവം വന്നു, ഇപ്പോഴും നീ നിൽക്കുകയാ. ദൈവത്തിന് നമ്മെക്കുറിച്ച് ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ ആർക്കും നമ്മളെ ഒന്നുമേ ചെയ്യാൻ പറ്റത്തില്ല. ദൈവ പൈതലേ, നീ മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാളും യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ദൈവവചനം പരിശോധിക്കുന്ന സമയത്തിൽ പുറപ്പാട് പുസ്തകത്തിൽ ഒരു മോശയുണ്ട്. ഒരു മോശയെക്കുറിച്ച് നീ ശ്രദ്ധിക്കുന്ന സമയത്തിൽ എനിക്ക് മോശക്കൊരു പ്രത്യേകതയുണ്ട്. അവൻ്റെ ജനനം മുതലേ നോക്കിയാലേ മോശയുടെ പ്രത്യേകത മനസ്സിലാക്കുവാൻ കഴിയപ്പെടത്തേയുള്ളോ. ആമേൻ. ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ച് അഭിഷിക്തൻ ജനിക്കാൻ തുടങ്ങിയ സമയത്തിൽ തന്നെ ഫറവോന്റെ ശക്തികളുടേതായിട്ടുള്ള കറുത്ത കൈകൾ അദൃശ്യമായിട്ട് പ്രവർത്തിക്കുവാനായിട്ട് അവിടെ തുടങ്ങി. ഹല്ലേലൂയ. ആമീൻ. ഇസ്രായേൽ ജനങ്ങൾ ജനിച്ചു വരുന്ന ആൺകുട്ടികളെല്ലാം ആരോഗ്യമുള്ളവരാണ്, മിശ്രേമിനെക്കാളും പൊക്കമുണ്ട്, മിശ്രേമിനെക്കാളും ആമേ കഴിവുള്ളവരാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഫറവോന്റെ ശക്തികൾ പറഞ്ഞു, ഈ കഴിവുള്ളവർ ഒറ്റ എണ്ണം ഇവിടെ നിൽക്കാൻ പാടില്ല, എല്ലാറ്റിനെയും ജനന സമയത്തെ തട്ടിക്കോ. ഹല്ലേലൂയ. സ്നാനപ്പെട്ടാൽ ഉടനടി അതിനെ തട്ടിക്കോളണം. ഹല്ലേലൂയ. ആമീൻ. അത് ഒരു കാലം മുമ്പിലേക്ക് വച്ചാൽ ഉടനെ അതിനെ തട്ടിക്കൊള്ളണം. പ്രൈസ് ദി ലോർഡ്. എന്താണെന്നറിയാവോ, ഹാമെ തെരഞ്ഞു പിടിച്ച് ശിക്ഷിക്കാനായിട്ട് തുടങ്ങി. ഹാമെ ഫറവോന്റെ ശക്തികളുടെ ബുദ്ധി, ഫറവോന്റെ ശക്തികളുടേതായിട്ടുള്ള കഴിവ്, തന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാലിട്ട് ഒരൽപ്പം രക്തപ്പച്ച കണ്ടപ്പോൾ, ഒരൽപ്പം പൊക്കം കൂടുതലെന്ന് കണ്ടപ്പോൾ, ഒരൽപ്പം വണ്ണമുള്ളത് കണ്ടപ്പോൾ ഫറവോന്റെ ശക്തികൾ മനസ്സിലാക്കി, ഈ ഇസ്രായേലിനെ മൊത്തത്തിൽ ഒന്ന് അടിച്ചൊതുക്കണമെങ്കിൽ ഒരൊറ്റ പ്രയോഗം മാത്രമേ ഉള്ളൂ, ഈ കഴിവുള്ളവർ ഒരൊറ്റയെണ്ണം ഇതിനകത്ത് ജനിക്കാൻ പാടില്ല. ജനിക്കുമ്പോൾ തന്നെ തട്ടിയേക്ക്. സൂതി കർമ്മിണികളെ വിളിച്ചു വരുത്തി, ഡെലിവറി കേസ് അറ്റൻഡ് ചെയ്യുന്ന അമ്മമാരെ വിളിച്ചു വരുത്തി, നിങ്ങൾ സ്വത്രം ഒരു കേസ് അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ അതിൽ ആൺകുട്ടികളാണെങ്കിൽ ഒരു വിരളങ്ങോട്ട് കഴുത്തേൽ കയറ്റി കൊടുക്കണം, കയറ്റി കൊടുത്തിട്ട് അതിനങ്ങ് ചത്തണം, ഡെലിവറി സമയത്ത് ചത്തുപോയി എന്നങ്ങ് പറഞ്ഞാൽ മാത്രം മതി എന്ന് പറഞ്ഞ് ഫറവോന്റെ കറുത്ത കൈകൾ സ്വത്രം ആമേൻ രഹസ്യമായിട്ട് ഓരോ വീടുകളിലേക്കും നുഴഞ്ഞു കയറാൻ തുടങ്ങി. നുഴഞ്ഞു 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 കയറിയിട്ട് ആമേൻ കഴിവുള്ളതാണോ നീ
നീ ഇവിടെ വളരാൻ പാടില്ല, ആമേ പൊക്കമുള്ളതാണോ നീ ഇവിടെ വളരാൻ പാടില്ല, വണ്ണമുള്ളതാണോ നീ ഇവിടെ വളരാൻ പാടില്ല എന്ന് പറഞ്ഞ് പറവോന്റെ ശക്തികളുടേതായുള്ള കറുത്ത രൂപങ്ങൾ ആമേ ചിലരുടേതായിട്ടുള്ള കഴുത്തിൻ്റെതായിട്ടുള്ള ആമേ ഭാഗത്തിലേക്ക് വിരൽ ആഴ്ത്തിയതിനു ശേഷം കുഞ്ഞുങ്ങൾ മരിച്ചുപോയി എന്ന് പറയുമെന്ന് പറഞ്ഞു. പക്ഷേ അവൻ കളിച്ചത് ദൈവത്തോടായിരുന്നു. പരിശുദ്ധാത്മാവിത് അറിഞ്ഞു, പറവോനെ നിന്റെ രഹസ്യമായിട്ടുള്ള സകലവിധമാണ് ആമേ കറുത്ത കൈകളുടെ പ്രവർത്തനങ്ങളെ തിരിച്ചറിയുവാൻ കഴിവുള്ള ഒരു ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവിടെ ഉള്ളത് ഈ ഫറവോന്റെ ശക്തികൾ അറിഞ്ഞതേ ഇല്ല. സൂതി കർമ്മികളുടെ അടുക്കലേക്ക് ദൈവ സാന്നിധ്യം ചെന്ന് ഒരൊറ്റ എണ്ണത്തിന് നീ തൊട്ടു പോകരുത്, ഇത് വാഗ്ദത്ത പ്രകാരം ജനിച്ച സന്തതികളാണ്, ഇത് ഇവിടെ വളരും, ഇത് ഫറവോന്റെ നാട്ടിൽ വളരും, ഇത് ഫറവോന്റെ കൊട്ടാരത്തിൽ വളരും, ഇത് ഫറവോന്റെ രാജ്യത്തിൽ വളരും. ആമേ രാജ്യത്തിൽ നിന്ന് ഇതിനെയൊക്കെ തകർത്ത് കളയപ്പെടാനായിട്ട് ഒരൊറ്റ എണ്ണം കൂട്ടു നിൽക്കരുതെങ്കിൽ പണി കിട്ടും. സ്വത്രം സൂതി കർമ്മിണികൾ വറക്കാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പ് വയറ്റുവേദന തുടങ്ങി കാണും. ആ ആർക്ക്? ഡെലിവറി കേസ് അറ്റൻഡ് ചെയ്യാൻ പോകണം എനിക്ക്. ഹല്ലേലൂയ. ആമേൻ. ഒന്നുമൊന്നും അറിഞ്ഞുകൂടാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെ ഹല്ലേലൂയ കഴുത്ത് ഞെരിച്ച് കൊല്ലുവാൻ വേണ്ടിയിട്ട് പിന്നാമ്പുറത്തിൽ രഹസ്യമായിട്ടുള്ള സ്വത്രം ഫോഴ്സ് കൊടുത്ത സ്വത്രം ചിലതിനെയൊക്കെ അങ്ങോട്ട് ഇറക്കി വിട്ടപ്പോ ആമൻ ഇറക്കി വിട്ടവൻ വിചാരിച്ചില്ല ദൈവം ഇതറിയൂന്ന്. ദൈവം സ്തോത്രം ഇറക്കി വിട്ടവനോട് പറഞ്ഞു, ചലിക്കരുത്, ഒരു ഇസ്രായേൽ കുഞ്ഞിനെ പോലെ നീ കൊല്ലരുത്, അതവിടെ വളരും, അതവിടെ വളരും, അതവിടെ വളരും. സൂതി കർമ്മികൾ തിരിച്ചൊരു പണി കൊടുത്തു. ഹല്ലേലൂയ. പറവോനെ ഒന്നുകൊണ്ട് വിചാരിക്കരുത്, ഞങ്ങൾ മാക്സിമം ആമി പൊളിക്കാൻ നോക്കി പക്ഷെ നടന്നില്ല. ഞങ്ങൾ ഡെലിവറി കേസിൻ്റെ കോള് വന്നിട്ട് ഞങ്ങൾ ഓടും, ഓടി അവിടെ എത്തുന്നതിന് മുമ്പ് എല്ലാം കഴിഞ്ഞു. ഡെലിവറി കഴിഞ്ഞു പിന്നെ ഞങ്ങളവിടെ റോളൊന്നുമില്ല, അങ്ങൾക്ക് കൊല്ലാൻ പറ്റുന്നില്ല. ആവേ മന്ദബുദ്ധി സ്തോത്രം. ഫറവോൻ മനസ്സിലാക്കി ഇത് ശരിയായിരിക്കും. ഇല്ല, ഇസ്രായേൽ അവിടെ ജനിക്കാൻ തുടങ്ങി, അവിടെ വളരാൻ തുടങ്ങി, അവിടെ വളർന്നു വളർന്നു അവർ വളർന്നു, മോശക്കുട്ടി ജനിച്ചു. സ്തോത്രം. എല്ലാവർക്കും വിവാഹം കഴിക്കാൻ ഭയങ്കര പേടിയാണ്. എന്നാണ് പിള്ളേർ ജനിച്ചു കഴിഞ്ഞാൽ അവങ്ങ് തട്ടിക്കളയും. അതുകൊണ്ട് ഇപ്പോൾ പിള്ളേർ ജനിക്കാതെ എങ്ങനെയാണ് വിവാഹം കഴിക്കുന്നത്? അത് വലിയ ബുദ്ധിമുട്ടാണ്. സ്തോത്രം. അതിനേക്കാളും കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പന്മാർ പറഞ്ഞു പെണ്ണ് കൊടുക്കുന്നില്ല. ഓ അമ്മമാർ പറഞ്ഞു എൻ്റെ മുമ്പ് കെട്ടാൻ പോകുന്നുമില്ല. വിവാഹമെല്ലാം ബ്ലോക്കായി ബ്ലോക്കായി ബ്ലോക്കായിരുന്ന സമയത്തിലേക്ക് സ്തോത്രം. ആമേൻ. അപ്പച്ച അമ്മച്ചി നീ വിചാരിച്ചാലും ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതി നടക്കാതിരിക്കത്തില്ല, അത് നടക്കും. ഒരു ഇതിയാന് ആമീൻ ഒരു പെങ്കൊച്ചിനെ കണ്ടപ്പോൾ സ്തോത്രം ഒന്ന് കെട്ടിയാ കൊള്ളാൻ തോന്നി. സ്തോത്രം. അവൻ അതങ്ങോട്ട് പറഞ്ഞു. സ്തോത്രം. രണ്ടും രണ്ട് ജാതിയിൽപ്പെട്ടതാണ്. സ്തോത്രം. എന്നാലും കുഴപ്പമില്ല, പെങ്കൊച്ചിന് സ്തോത്രം അത് കേട്ടപ്പോൾ തിരിച്ച് അവനെ ഒന്ന് കെട്ടിയാ കൊള്ളാം. സ്തോത്രം. രണ്ടുപേരും കല്യാണം കഴിഞ്ഞു. സ്തോത്രം. ഒരു കുഞ്ഞ് ജനിച്ചു. കുഞ്ഞ് ജനിച്ച കുഞ്ഞിൻ്റെ പേര് മോശ. വിവാഹം ബ്ലോക്ക് ചെയ്തിട്ടിരുന്നാലും ദൈവത്തിനൊരു പദ്ധതി ഉണ്ട് എങ്കിൽ ജനിക്കേണ്ടത് ജനിക്കും സഹോദര, ജനിക്കേണ്ടത് ജനിക്കും, ജനിക്കേണ്ടത് ജനിക്കും, ജനിക്കേണ്ടത് ജനിക്കും. സ്വത്രം. പക്ഷേ കുഞ്ഞ് ജനിച്ചപ്പോഴാണ് വിചാരിച്ചത് എൻ്റെ കൊച്ചിനെ ഇപ്പോ ഭരവും കൊല്ലും, എല്ലാ കുഞ്ഞുങ്ങളെയും കൊല്ലാനാണെന്ന് ആമീൻ ഉത്തരവ്. എൻ്റെ കുഞ്ഞിനെ ഭരവും കൊല്ലും കൊല്ലും കൊല്ലും, എനിക്കത് കാണാൻ വയ്യ. സ്തോത്രം. അപ്പോഴവൻ വിചാരിച്ചാണെങ്കിൽ ഇങ്ങനെ ആയിരുന്നെങ്കിൽ വിവാഹം കഴിക്കണ്ടായിരുന്നു, ഒന്നും സഹിക്കാൻ വയ്യ, ഈ കുഞ്ഞിനെ കൊണ്ട് കളയണമല്ലോ എന്നൊക്കെ ചിന്തിച്ചായിരിക്കും. എന്നാലും ധൈര്യം വിട്ടില്ല, ദൈവത്തിൻ്റെ പ്ലാനാണല്ലോ, ഞാങ്ങണ പെട്ടക ഉണ്ടാക്കി. സ്തോത്രം. ഓമന കുഞ്ഞ് ഞാൻ തന്നെ ചുരിഞ്ഞ 2.5 കിലോ വെയിറ്റ് ഒന്നും അല്ലെന്നേ, ആ ബൈബിളിൽ തന്നെ എഴുതിയിരിക്കുന്ന എല്ലാ പിള്ളേരും ജനിക്കുമ്പോഴേ 3.5-4 കിലോ. ഹല്ലേലൂയ. സ്തോത്രം. നല്ല ആരോഗ്യമുള്ള പിള്ളേരെ അങ്ങോട്ടതിൽ കടത്തി. സ്തോത്രം. ബോക്സ് വെച്ചു, കീലെല്ലാം തേച്ചു, അകത്ത് വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. നൈൽ നദിക്ക് ഒരു പ്രത്യേകതയുണ്ട്, നിങ്ങൾ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കോ. ചീങ്കണ്ണികളെ കൊണ്ട് ആമീൻ ഭയങ്കര ശല്യമുള്ള സ്ഥലമാണ്. പക്ഷേ ഇവർക്കിതറിയാം, പക്ഷേ ഈ കൊച്ചനെ കൊണ്ട് ഒളിപ്പിക്കാനൊരു സ്ഥലം വേണ്ടേ, എന്നാ ചെയ്യാൻ? വല്ല ചീങ്കണ്ണികളും കഴിച്ചുകൊണ്ടങ്ങ് പോട്ടെ, എന്നാൽ എനിക്ക് ഈ മരണം കാണാൻ വയ്യ, എനിക്ക് ഈ മരണം കാണാൻ വയ്യ, എനിക്ക് ഈ മരണം കാണണ്ട. ഇനി രണ്ട്, ഈ കുഞ്ഞിനെ കൊല്ലാൻ നടക്കുന്ന ആരാന്നറിയാവോ? ഫറവോനും ഫറവോൻ്റെ കൊട്ടാരവും അവിടെയുള്ള പടയാളികളും
ഫറവോന്റെ ആൾക്കാരാണ്. ബൈബിൾ അറിയാവുന്നവർക്ക് ഞാൻ ഈ പറഞ്ഞു വരുന്ന കാര്യം ഏകദേശം പിടികിട്ടുന്നുണ്ട്. ഫറവോനും ഫറവോന്റെ വീട്ടുകാരും ഫറവോന്റെ പടയാളികളും ഫറവോന്റെ വേണ്ടപ്പെട്ടവരും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ പിള്ളേരെ കൊല്ലുകൊണ്ടിരിക്കുന്നത്. സ്തോത്രം. ഇവർ ഇവർ ഇവരാരും നമ്മുടെ രാജ്യത്തിൽ പ്രബലനാകരുത്. അത് ഞങ്ങൾക്ക് ഭീഷണിയാണ്. ഞങ്ങൾ തോറ്റുപോകും. ഞങ്ങളെല്ലാവരും പൊക്കം കുറഞ്ഞതും വണ്ണം കുറഞ്ഞതും സ്വത്രം 2 കിലോ ഈ 2.5 കിലോ ഒക്കെ ഉള്ളത്, അത് 3.5-4 കിലോ ഉള്ള പിള്ളേരാണ് ജനിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് അവസാനം യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ അവന്മാർ ജയിക്കും, നമ്മൾ തോറ്റുപോകും. അതുകൊണ്ട് വേണ്ട, ആരും ഇവിടെ ജനിക്കണ്ട എന്ന് പറഞ്ഞ് ഫറവോന്റെ ആൾക്കാരെല്ലാവരും സ്വത്രം വലയം കെട്ടി. അങ്ങനെയാണെങ്കിൽ ഈ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഒഴുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്ന സമയത്തിൽ ഫറവോന്റെ പടയാളിയോ ഫറവോന്റെ വേണ്ടപ്പെട്ടവരോ ആരെങ്കിലും അടുത്ത കടവിൽ നിൽക്കുന്നു എങ്കിൽ ഈ കുഞ്ഞ് ഈ പെട്ടകത്തിൽ ഇങ്ങനെ ഒഴുകി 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 പോകുമ്പോൾ ഫറവോന്റേതായിട്ടുള്ള ആരെങ്കിലും കണ്ടാൽ ഉടനടി എടുക്കും, കഴുത്ത് വെട്ടും, കളയും. ഒരമ്മ ഒഴുക്കുകൽത്തില്ല, ഒരപ്പൻ ഒഴുക്കത്തില്ല. ഈ കുഞ്ഞിനെ ഒളിപ്പിക്കുക. സ്തോത്രം. ആ നദിക്കകത്ത് 2 പ്രത്യേക പ്രശ്നങ്ങൾ. 1, ഈച്ചയും കണ്ണി. 2, കൊല്ലാൻ നടക്കുന്ന ഫറവോന്റെ പുത്രി താഴെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ കുഞ്ഞിനെ രക്ഷിക്കും? പുറസായ സ്ഥലത്തിലും അല്ലെങ്കിൽ ആ പ്രദേശത്ത് കരയായ ഭൂമി മുഴുവനും ഫറവോന്റേതായിട്ടുള്ള പട്ടാളം ചികഞ്ഞോടിക്കൊണ്ട് നടക്കുകയാണ്. എവിടെ ആൺകുട്ടികളുണ്ട്, എവിടെ ആൺകുട്ടികളുണ്ട്, എവിടെ ആൺകുട്ടികളുണ്ട്, സകലത്തെയും കൊല്ലാൻ വേണ്ടിയിട്ട് ഓടി നടന്നു. അവിടെ ഒളിപ്പിക്കാൻ പറ്റുന്നില്ല, ഇവിടെ നദിയിൽ കൊണ്ടുവന്ന് ഒളിപ്പിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലൊട്ട് ഈ നദിയിൽ ചീങ്കണ്ണിയുണ്ട്. ഇല്ല, അതിൻ്റെ താഴെ ഇതാ ഫറവോനും അവൻ്റെ ആൾക്കാർ കുളിക്കുന്ന സ്ഥലമാണ്. ഈ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ എവിടെ പോകട്ടെ, ഈ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ എവിടെ പോകട്ടെ, പക്ഷെ വാഗ്ദത്വമുള്ള അഭിഷേകമുള്ള ദൈവത്തിൻ്റെ പദ്ധതിയുള്ള കുഞ്ഞിനെ അവർ ധൈര്യത്തോടുകൂടി ചീങ്കണ്ണിയുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തു. ഇട്ടുകൊടുക്കേണ്ടത് ഇവരുടെ ജോലി. എന്നാൽ സ്വർഗത്തിൽ ഒരാളിരുന്ന് കൺട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു, എടാ മോശേ നീ വളരണം, നീ വലുതാകണം, എനിക്ക് നിന്നെ കുറിച്ചൊരു പദ്ധതിയുണ്ട്, എനിക്ക് നിന്നെ കുറിച്ചൊരു ലക്ഷ്യമുണ്ട്. ആമേൻ. ആകയാലട്ട് ഞാങ്ങണ പെട്ടകത്തിനകത്ത് കുഞ്ഞിനെ ഒഴുകിയ സമയത്തിൽ സ്വർഗത്തിൽ നിന്ന് ദൈവം ചീങ്കണ്ണികളോട് പറഞ്ഞു, ഡേ ചീങ്കണ്ണികളെ ഒരറ്റേണ തൊട്ടു പോകരുത്, ഇത് വാഗ്ദത്വ സന്തതിയാ, പടരുത്. ചീങ്കണ്ണികൾ ഒരൊറ്റ എണ്ണം തൊട്ടില്ല, സകലവും ഇത് കണ്ടിട്ട് കാണാത്ത ഭാവത്തിൽ വായും പൂട്ടിപ്പോയി. ഇന്ന് പകൽ സമയത്തിലേക്ക് വാഗ്ദത്വം പ്രാപിച്ച ദൈവവൈദലേ, ആമെ, വാഗ്ദത്വം പ്രാപിച്ച ശുശ്രൂഷകന്മാരെ, വാഗ്ദത്വം പ്രാപിച്ച ശുശ്രൂഷകളെ, വാഗ്ദത്വം പ്രാപിച്ച കുടുംബങ്ങളെ, വാഗ്ദത്വം പ്രാപിച്ച ദൈവസഭയെ, നിനക്കെതിരായിട്ട് ശത്രു എത്ര വലിയ ചീങ്കണ്ണികളെ ഇറക്കി വിട്ടാലും എന്റെ ദൈവം തുടരുതെന്ന് പറഞ്ഞാൽ നിന്നെ തൊടത്തില്ല, തൊടത്തില്ല. വിശ്വസിക്കുന്നവർ കൈയടിച്ചു പറ, ശത്രുവിനെന്നെ തൊടാൻ പറ്റത്തില്ല, ആമേൻ, പിശാചിനെ തൊടാൻ പറ്റത്തില്ല. അലറുന്ന സിംഹം പോലെ വരുന്ന സകല പിശാചിന്റെ ശക്തികളെ വായടയ്ക്കുന്ന ഒരു ദൈവമുണ്ട് എനിക്ക്. പീഡനങ്ങൾ വരട്ടെ, ഉപദ്രവങ്ങൾ വരട്ടെ, 2 വയസ്സിന് താഴെ പ്രായമുള്ള എല്ലാറ്റിനെ കൊല്ലട്ടെ, പക്ഷെ ഞങ്ങളുടെ മേൽ വാഗ്ദത്വം കിടക്കുന്നു കാലത്തോളം നിനക്ക് ഞങ്ങളെ തൊടാൻ പറ്റത്തില്ല. ചീങ്കണ്ണി വാഴ ചുവരറ്റ ചീങ്കണ്ണി പോലും തൊട്ടില്ലല്ലോ, മണപ്പിക്കാൻ പോലും വന്നില്ല അവിടെയെങ്ങും. എല്ലാം ഈ പെട്ടകം കണ്ടിട്ട് സ്വത്രം പേടിച്ചു ഒളിച്ചു പോയി. അത് കഴിഞ്ഞപ്പോ കൊല്ലാൻ വേണ്ടി കാത്തു കാത്തിരിക്കുന്ന ഫറവോന്റെ കുടുംബം കുളിക്കുക, പുത്രി കുളിക്കുക. നമുക്കറിയാമല്ലോ അപ്പനേക്കാളും വീറായിരിക്കും ചില പിള്ളേർക്ക്, കാരണം അധികാരവും അവകാശവും ഒക്കെ ചെറുപ്രായത്തിൽ കിട്ടി വരുമ്പോൾ വീറും പവറും ഒക്കെ ഇച്ചിരി കൂടുതലാണ്. അപ്പൻ്റെ കയ്യിൽ അധികാരമിരിക്കുകയാ, അപ്പൻ്റെ കയ്യിൽ സിംഹാസനമിരിക്കുകയാ, അപ്പൻ്റെ കയ്യിൽ പദവികൾ ഇരിക്കുകയാ, ഞാൻ അപ്പൻ്റെ മോളാ, ഹല്ലേ ലൂയ. എന്നെ ഒരാറ്റ വ്യക്തി പോലെ കമൻറ്റ് പറയട്ടില്ല, ഞാൻ അപ്പൻ്റെ മോളാ, ഹല്ലേ ലൂയ. മാത്രമല്ല ഈ രാജ്യത്തെ എനിക്കും ഒന്ന് നന്നായിട്ടൊന്ന് ഭരിക്കണം, അപ്പം ഭരിക്കും പോലെ അല്ല, കുറച്ചുകൂടെ പെർഫെക്റ്റായിട്ട് എനിക്കൊന്ന് ഭരിക്കണം. സ്തോത്രം. അങ്ങനെയുള്ള വീറും ചൂറും അങ്ങനെ അപ്പനൊരെന്നും പ്രഖ്യാപിച്ചു എങ്കിൽ സ്തോത്രം, എല്ലാ 2 വയസ്സിന് താഴെയുള്ളതിനെയോ തട്ടി കളയാൻ പറഞ്ഞാൽ തട്ടി കളയും ഞങ്ങൾ. സ്തോത്രം. ഞങ്ങൾ ഒറ്റ കെട്ടാന്നൊക്കെ പറഞ്ഞ് നിന്നവള് കുളിക്കാൻ തുടങ്ങി. ഞാങ്ങണ പെട്ടകം കടന്നു വന്നപ്പോൾ അവളുടെ മനസ്സങ്ങ് മാറി. സ്തോത്രം.
മാറിയതല്ല മാറ്റിയതാണ്. ആര്? സ്വർഗത്തിലൊരു ദൈവരിപ്പുണ്ട്. കൊല്ലാൻ നടന്ന പറവോന്റെ മോളുടെ മനസ്സങ്ങ് മാറി. അവളി കൊച്ചിനെ കണ്ടപ്പോ സ്തോത്രം, കൊച്ചിനെ കൊല്ലാൻ തോന്നിയില്ല. എനിക്കൊന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവൻ മനസ്സ് മാറ്റിയതായിരിക്കാം. മാമി ഭറവോന്റെ പുത്രിയുടെ മനസ്സിനെ മാറ്റി നിർത്തിയിരിക്കുകയായിരിക്കാം. ശരി, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിരിക്കാം. കാരണം സ്തോത്രം, പ്രാർത്ഥനയ്ക്ക് ശക്തി ഉണ്ടെന്ന് ഭറവോൻ അറിയണം. പ്രാർത്ഥനയ്ക്ക് പവർ ഉണ്ടെന്ന് ഭറവോൻ അറിയണം. ഹല്ലേലൂയ. മനസ്സിനെ മാറ്റാൻ കഴിയുള്ള ഒരു ദൈവമുണ്ട്. മനസ്സിനെ മാറ്റാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. കൊല്ലാൻ നടക്കുന്നതിന് സ്വത്രം വളർത്താൻ പിടിക്കത്തക്ക വിധത്തിലേക്ക് ഒരു സെക്കൻഡ് കൊണ്ട് ആമെ മെരുക്കി എടുക്കുവാൻ കഴിയുന്ന ഒരു പരിശുദ്ധാത്മാവ് നമുക്കുണ്ട്. നിന്റെ ശത്രുവിനെ ഒരു നിമിഷം കൊണ്ട് മാറ്റിയെടുക്കപ്പെടുവാൻ, നിനക്ക് വിപരീതമായിട്ട് പ്രതികൂലങ്ങൾ സൃഷ്ടിക്കുന്ന വ്യക്തികളെ രൂപാന്തരപ്പെടുത്തുവാൻ, നിനക്കെതിരായിട്ട് കള്ളക്കേസ് കൊടുത്തവരെ, നിനക്കെതിരായിട്ട് ആമെൻ അപരാധം പറഞ്ഞവരെ, നിനക്കെതിരായിട്ട് ഹല്ലേലൂയ ഉപദ്രവം അഴിച്ചുവിട്ടവരെ ഒരു സെക്കൻഡ് കൊണ്ട് മാറ്റാൻ പ്രാർത്ഥനയ്ക്ക് കഴിയും. സ്വത്രം, ഭറവോന്റെ പുത്രിയുടെ വീറും ചൂടും എല്ലാം പോയി. കൊച്ചിനെ കണ്ടപ്പോ ഇന്നലെ വരെ കൊല്ലാൻ നടന്നതാ, ഇന്നലെ വരെ നശിപ്പിക്കാൻ നടന്നതാ, ഒരു നിമിഷം കൊണ്ട് മാറിയെങ്കിൽ സഹോദര സഹോദരി, ഒരു യാക്കോബിന് വേണ്ടിയിട്ട് ഒരു യേശുവിൻ്റെ മനസ്സിനെ മാറ്റിയ ഒരു ദൈവം, ഒരു മോശയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഭറവോൻ്റെ പുത്രിയുടെ മനസ്സിനെ മാറ്റിയ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനാണ്. നിൻ്റെ വിഷയത്തിലേക്ക് ഇന്നിറങ്ങി പ്രവർത്തിക്കാൻ പോവുക, ഇന്നിറങ്ങി പ്രവർത്തിക്കാൻ പോവുക, ഇന്നിറങ്ങി പ്രവർത്തിക്കാൻ പോവുക. ഇന്നിറങ്ങി അവൻ പ്രവർത്തിക്കാൻ പോകുന്ന ദിവസമാ. പ്രൈസ് ദ ലോർഡ്. സഭ പീഡനത്തിലൂടെ കടന്നുപോയപ്പോൾ അപ്പോസ്തലന്മാർ ചലിച്ചില്ല. കാരണം ദൈവനിയോഗമുള്ളവരാ. ദേശം പീഡനത്തിലൂടെ കടന്നുപോയപ്പോഴും മോശയെ ഒരൊറ്റ എണ്ണത്തിന് തൊടാൻ പറ്റിയില്ല. ഭറവോൻ്റെ പുത്രിയെടുത്ത് വീട്ടിൽ കൊണ്ടൊന്ന് വളർത്തി. എന്തിനാ? ഇട, നിന്നെ ഒതുക്കണമെങ്കിൽ സ്തോത്രം, ഒതുക്കേണ്ടവൻ നിൻ്റെ വീട്ടിൽ വളരണം. പ്രൈസ്തലോ. എന്തിനാ? ആമേൻ. മിശ്രമിൻ്റേതായിട്ടുള്ള സകലവിധമായ സാഹചര്യങ്ങളും മനസ്സിലാക്കുവാൻ ദൈവം മോശയെ ഫറവോൻ്റെ അടുക്കലേക്ക് വിട്ടു. അവിടെ അവൻ വളർന്നു. അവൻ വില്ലാളിയായി, അവൻ വീരനായി. സ്തോത്രം. ദൈവത്തിൻ്റെ പ്ലാനിനെ വെട്ടി മാറ്റാൻ ആർക്കും കഴിയത്തില്ല.